പറയുന്നത്, നമുക്കറിയാം ഹബീബായ നബിയുടെ മേലെ ഒരു മനുഷ്യൻ ഒരു വ്യക്തി ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 10 ഗുണങ്ങൾ ചെയ്യുമെന്ന് സയ്യിദുന മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു സ്വലാത്ത് ചൊല്ലിയെങ്കിൽ അവനിക്ക് 10 ഗുണങ്ങളാണ്, 10 ശ്രേഷ്ഠതയാണ്, 10 പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വലാത്തിലൂടെ വലിയ വലിയ പദവികൾ അലങ്കരിച്ച, വലിയ വലിയ സ്ഥാനങ്ങൾ ലഭിച്ച എത്രയോ ഔലിയാക്കളും എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒരൊറ്റൊരു ഉദാഹരണം നമുക്കറിയാം. ഇന്ന് ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് അമീദ് ഫൈസിയാണ്. എന്റെ പ്രസംഗം ഉദ്ഘാടനമാണ്. ഒരല്പസമയം ഒരു ചെറിയൊരു ചരിത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മഹാനായ സുലൈമാനുൽ ജസൂലി തങ്ങള് ഒരു യാത്ര നടത്തി. ആ യാത്രയിലൂടെ അദ്ദേഹം ദൂരയാത്രയായിരുന്നത്, യാത്രക്കിടയിൽ നിസ്കരിക്കാനുള്ള സമയമായി. അദ്ദേഹം വലു ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം അന്വേഷിക്കുമ്പോ അവിടെ എവിടെയും വെള്ളം കാണുന്നില്ല. ആ സമയത്ത് മഹാനായ ജസൂലി തങ്ങള് പരിസരങ്ങളൊക്കെ നോക്കുമ്പോ ഒരു കിണർ കാണുന്നു. കിണറിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള സാമഗ്രി, കിണറിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള പാത്രം കാണുന്നില്ല. നിസ്കാരത്തിന് സമയമായിട്ടുണ്ട്. എങ്ങനെയാണ് വലു ഉണ്ടാക്കേണ്ടെന്ന് മഹാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആ സമയത്താണ് വളരെ ദുഃഖിതനായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു പെൺകുട്ടി മഹാനായ ജസൂലി തങ്ങളുടെ അടുക്കൽ വരുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തേ വിഷമിക്കുന്നത്, നിങ്ങൾ എന്തേ ദുഃഖിക്കുന്നത്, എന്നോട് പറയൂ. ചെറിയ കുട്ടിയാണ്. സുബ്ഹാനല്ലാഹ്, ജസൂലി തങ്ങള് ആ മകളോട് പറയുന്ന, മോളെ നിസ്കരിക്കാൻ സമയമായിട്ടുണ്ട്, വലു ഉണ്ടാക്കാൻ വെള്ളമില്ല, വെള്ളമുള്ളത് ഈ കിണറിൽ മാത്രമാണ്, ഈ കിണറിൽ നിന്ന് വെള്ളമെടുക്കാനുള്ള പാത്രം എന്റെ അടുക്കലില്ല. മഹാനായ ജസൂലി തങ്ങളുടെ മുമ്പില് ഈ ചെറിയ പെൺകുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ? ഈ ചെറിയ പെൺകുട്ടി ചെയ്തത് ആ കിണറിന്റെ സമീപം, ആ കിണറിന്റെ അടുത്ത് വന്നിട്ട് കിണറിലേക്ക് തുപ്പുകയാണ്. കിണറിൽ തുപ്പിയ സമയത്ത് വെള്ളം മേലോട്ട് മേലോട്ട് വരാൻ തുടങ്ങി. മേലോട്ട് വന്നു, കയ്യിൽ കൈയിട്ട് വലു ഉണ്ടാക്കുകയാണ് ജസൂലി തങ്ങള്. മഹാനായ ജസൂലി തങ്ങള് വലു ഉണ്ടാക്കിയതിന്റെ ശേഷം
അതിന്റെ പരിഹാരമായി സ്വലാത്ത് മുറുകെ പിടിക്കാൻ വേണ്ടിയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ള നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, എല്ലാ മാസത്തിലും തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്ന സ്വലാത്ത് എല്ലാ ആളുകളും വന്ന് ആ സ്വലാത്തിന്റെ മഹത്വം കരസ്ഥമാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി എന്റെ ഉദ്ഘാടന പ്രസംഗം നിർത്തുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അസ്സലാമു അലൈക്കും. ഇല്ലി നടയുവൻ തഹ സ്വലാത്ത് മജ്ലിസ് ഓൺലൈനിനല്ലി നേരെ പ്രസാര നടയുത്തു. നമ്മ സംബന്ധിക്കറു യാരാതൊരു സൗദി രാഷ്ട്രങ്ങളിലിത്തരെ അവരിക ഇതര അഡ്രസ് ഹേളിക്കൊടുബോദു. www.karnatakasunnionline.com KSOCR യൂട്യൂബിനല്ലി വേഗപ്രസാരമാകട്ടെ. www.karnatakasunnionline.com ഇതരല്ലി നേരവാഗി ഇല്ലി നടയുവന്തഹ കാര്യക്രമങ്ങളു ഈവിനെ അവരിക ഡയറക്റ്റാഗി ഇതരല്ലി കാണബഹുദു, അവരന്നു തിലിസബഹുദാഗി കേളികൊള്ളുത്തെ ഇതിനെ. അതരൊന്തിഗെ നമ്മ ഈ ഇല്ലി SSF ശിവമൊഗ ജില്ലാ ഇതര ജില്ലാ കാര്യദർശി ഷംസുദ്ദീൻ ബജോളിയവരു ഇല്ലി ആഗമിച്ചിദ്ദാരെ. അവർക്ക് കൂടെ സ്വാഗതവന്നു കൊറുത്തേനെ. അതേ രീതിയല്ലി ശിവമൊഗ ജില്ലാ SYSന കാര്യദർശി ഹനീഫ കബജോളി അവരു കൂടെ ഇല്ലി ബന്ധു ആഗമിച്ചിദ്ദാരെ. അവർക്ക് കൂടെ ഇല്ലി സ്വാഗതവന്നു കൊറുത്ത ഇന്ന് മുൻപ് ഒന്നെരടു വിഷയങ്ങളും മേലിക്ക് മേലിനപ്പെട്ട് ഹുൽമക്കി ഇതര മദ്രസദ കാര്യദർശി അബ്ദുൾ റസാഖ് കാവരന്നെ സ്വാഗതം. അസ്സലാമു അലൈക്കും. മദറുനിസ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് മേൽപേട്ടെ കുപ്പ ഇതര അധ്യക്ഷരു ഹാഗൂ സദസ്യരിഗെ ನಮ್ಮ ಈ ನೂರುಲ್ ಹುದಾ ಸಂಸ್ಥೆಯ ಕಾರ್ಯದರ್ಶಿಯಾಗಿ ಹಾಗೂ ಈ ಜಮಾತಿನ ಒಳಪಟ್ಟ ಒಬ್ಬ ನಿಮ್ಮವನೇ ಆದ ನಿಮ್ಮ ಸ್ನೇಹಿತ ಅಬ್ದುಲ್ ರಜಾಕ್ ಮಾಡುವ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಮಾತಾಡಲಿಕ್ಕೇನಿಲ್ಲ, ಯಾಕಂದರೆ ದೊಡ್ಡ ದೊಡ್ಡ ಹಿರಿಯರೆಲ್ಲ ಇದ್ದಾರೆ. ಆ ಹಿರಿಯರ ಮುಂದೆ ನಾನು ಮಾತಾಡಲಿಕ್ಕೆ ಇಷ್ಟಪಡೋದಿಲ್ಲ. ದೀನ್ ಬಗ್ಗೆ ಹೇಳೋ ಅವರ ಮುಂದೆ ಹೇಳುವಂಥ ಯೋಗ್ಯತೆ ಕೂಡ ನನಗಿಲ್ಲ. ಆದರೆ
ನನ್ನ ಒಂದು ಸಣ್ಣ ಅನುಭವ ನಮಗೆ ಈ ಇಷ್ಟು ದೊಡ್ಡ ವೇದಿಕೆಯಲ್ಲಿ ನಮಗೊಂದು 2 ನಿಮಿಷಗಳ ಕಾಲ ಮಾತಾಡಲಿಕ್ಕೆ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟಿದ್ದಾರೆ. ಅವರೆಲ್ಲರಿಗೂ ತುಂಬು ಹೃದಯದ ಧನ್ಯವಾದಗಳು. ಹಾಗೆ ನಮ್ಮ ಈ ಸಂಸ್ಥೆ ಚಿಕ್ಕ ಪುಟ್ಟ ಎಡರು ತೊಡರುಗಳನ್ನು ದಾಟಿ ಒಂದು ಹಂತಕ್ಕೆ ತಲುಪಿದೆ ಅಂಥೇಳಿ ನಮ್ಮ ಒಂದು ಅನಿಸಿಕೆ. ಯಾಕಂದರೆ ಪೂರ್ಣ ತಲುಪಿದ್ದೀವಿ ಅಂತೇಳಿ ಖಂಡಿತ ಹೇಳಲ್ಲ. ಯಾಕಂದರೆ ಒಂದೊಂದೇ ಅಂಬೆಗಾಲು ನೀಡ್ತಾ ಬಂದು ಈಗ ನಾವು ನೆಟ್ಟಿಗೆ ನಿಂತು ಗೋಡೆಯನ್ನು ಹಿಡ್ಕೊಂಡು ನಡೆಯುವಂಥ ಒಂದು ಪ್ರಯತ್ನವನ್ನು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಇದಕ್ಕೆ ತಮ್ಮೆಲ್ಲರ ಸಹಕಾರ ಅತ್ಯಗತ್ಯ. ನಾವು ಮೊಟ್ಟ ಮೊದಲನೇ ನಮ್ಮ ಮೇಲ್ಪೇಟೆಯಲ್ಲಿ ಮದರಸ ಓಪನ್ ಮಾಡುವಾಗ ನಮಗೆ ತುಂಬ ಕಷ್ಟ ಇತ್ತು, ಹಣದ ಅವಶ್ಯಕತೆ ಇತ್ತು. ಆದರೆ ಈಗ ಆ ಹಣದ ಅವಶ್ಯಕತೆ ಇಲ್ಲ, ಜನಗಳ ಅವಶ್ಯಕತೆ ಇದೆ. ಯಾಕಂದರೆ ನಾವು ಮಾಡಿದಂಥ ಪ್ರಚಾರ, ನಾವು ಮಾಡಿದಂಥ ಒಂದು ಈ ಕೆಲಸಕ್ಕೆ ಈ ವೇದಿಕೆ ನಮಗೆಲ್ಲ ಸಾಕೋಗೋದಿಲ್ಲ ಅನ್ನೋ ಒಂದು ಮಟ್ಟದಲ್ಲಿ ನಾವು ಇದ್ವಿ. ಆದರೆ ಈ ಖಾಲಿ ಖಾಲಿ ಕಾಣ್ತಾ ಇದೆ, ತುಂಬ ಬೇಸರವಾಗತ್ತೆ. ಯಾಕಂದರೆ ಯಾರಿಗೂ ಪುರುಸತ್ತಿರಲ್ಲ, ಪುರುಸತ್ತು ನಾವು ಮಾಡ್ಕೊಳ್ಬೇಕು. 24 ಗಂಟೆಯಲ್ಲಿ ಎಲ್ಲೋ ಒಂದು ಅರ್ಧ ಗಂಟೆ ಮುಂದೆ ಹಿಂದೆ ಮಾಡಿದರೆ ನಮ್ಗೆ ಅವಕಾಶ ಆಗತ್ತೆ. ಈ ಅವಕಾಶವನ್ನು ಇಂಥ ಅವಕಾಶವನ್ನು ನಾವು ಕಳ್ಕೊಂಡಿದ್ರೆ ಅದು ನಮ್ಮ ಬುದ್ಧಿಗೇಡಿತನ ಅಂತೇಳಿ ನನ್ನ ಅನಿಸಿಕೆ. ಇನ್ನು ಹೆಚ್ಚೇನು ಮಾತಾಡಲಿಕ್ಕೆ ಇಷ್ಟಪಡಲ್ಲ. ಹಾಗೆ ನಮ್ಮ ಈ ಸಂಸ್ಥೆ ಕುಂಟುತ್ತಾ ನಡೀತಾ ಇದೆ, ಇದನ್ನು ನಾವು ಒಂದು ಕನ್ಸ್ಟ್ರಕ್ಷನ್ ಮಾಡ್ತಾ ಇದ್ದೀವಿ. ಹಾಗೆ ಈ ಒಂದು ಹೆಣ್ಣು ಮಕ್ಕಳ ವಿದ್ಯಾಭ್ಯಾಸಕ್ಕೋಸ್ಕರ ನಾವು ಪ್ರಯತ್ನವನ್ನು ಪಟ್ಟು ಈ 2 ವರ್ಷದಿಂದ ಅಂಬೆಗಾಲ್ನಲ್ಲಿ ಇಟ್ಟು ನಾನು ಅದನ್ನು ಹೇಳಿದೆ, ಈಗ ಈ 2 ವರ್ಷದಿಂದ ನಾವು ಇಲ್ಲಿ ತನಕ ಬಂದು ಮುಟ್ಟಿದ್ದೀವಿ. ಇದನ್ನು ಮುಂದೆ ನಡೆಸೋದು ನಿಮ್ಮ ಕೈಯಲ್ಲಿದೆ. ನಿಮ್ಮ ಮಕ್ಕಳನ್ನು ಈ ಶಾಲೆಗೆ ಸೇರಿಸಿ ಉದ್ಧಾರ ಮಾಡಿಕೊಳ್ಳುವಂಥದ್ದು, ನಿಮ್ಮ ಮನೆಯನ್ನು ಉದ್ಧಾರ ಮಾಡಿಕೊಳ್ತುವಂಥ ಒಂದು ಅವಕಾಶವನ್ನು ನಾವು ಮಾಡಿದ್ದೀವಿ. ಇದನ್ನು ನಿಮ್ಮವರೇ ಅಂತೇಳಿ ತಿಳ್ಕೊಂಡು, ನಿಮ್ಮದೇ ಅಂತೇಳಿ ತಿಳ್ಕೊಂಡು ಇದನ್ನು ಮುಂದೆ ಹೇಳ್ಕೊಂಡು ಹೋಗಬೇಕು ಅಂತ ನಿಮ್ಮಲ್ಲಿ ಕೇಳ್ಕೊಳ್ತಾ, ನನಗೆ 1-2 ನಿಮಿಷಗಳು ಮಾತಾಡಲಿಕ್ಕೆ ಅವಕಾಶ ಮಾಡಿಕೊಟ್ಟ ನಿಮ್ಮೆಲ್ಲರಿಗೂ ವಂದನೆಗಳು ಹೇಳ್ತಾ ನನ್ನ 2 ಮಾತು ಮುಗಿಸ್ತೀನಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ.
നടപ്പാട്ട് സാധ്യ രൂപത്തിൽ അതുപോലെ ഞാനിപ്പോൾ ചൊല്ലപ്പെടുത്തി ഞങ്ങൾ ഈ സ്ഥാപനത്തെ വിഷയം ഓരോ രാജ്യത്ത് കൊറിയ രാജ്യത്ത് മാത്രം ആയിട്ട് കൊടു തിങ്കളായിട്ട് ഇപ്പൊ വന്നിട്ട് ഈ സ്ഥാപനത്തെ വിഷയം ഓരോ ജമാഅത്തിൽ ഇങ്ങനെ പോയിട്ട് ചെന്നപ്പോ എല്ലാവരുടെയും നല്ല സഹകാരം കിട്ടി. ജമാഅത്തിൽപ്പെട്ട് ഈ ജമാഅത്തിലായിട്ടിക്കട് നിങ്ങൾ ചെന്നപ്പോ ജമാഅത്തിൽപ്പെട്ട് ചുമ ആൽമാർ നിങ്ങൾക്ക് വേണ്ടി സഹകരിച്ചൊരാൾ ഇൻഷാല്ലാ അതെല്ലാം വിശദീകരിച്ചിട്ട് ഞങ്ങളെന്നാളെ ചൊല്ലുകൊണ്ടു. പിന്നെ അതേപോലെ ഞങ്ങൾ ഹരിഹരപുറത്ത് പോയപ്പോ അവിടുത്തെ ആൽമാർ പാവത്തെങ്ങായെങ്കിലും എല്ലാ നിലക്കും ആ ജമാഅത്ത് ആ രാജ്യത്തെങ്ങെല്ലാം മദ്രസയിൽ ഒരുമിച്ച് കൂടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി നിനക്ക് നല്ല ഒത്താശ ആക്കി തങ്ങരാറ്. അങ്ങനെ ഇൻഷാല്ലാ ഇതിനും മേൽപ്പെട്ടു ഈ സ്ഥാപനത്തെ ഭജനത്തിൽ വീണായിട്ട് ഞങ്ങൾ എല്ലാവരും ഈ സ്ഥാപനയിൽ സ്വറാക്കിടനൊക്കെ താൽമാറായിട്ടുള്ള ഞങ്ങൾ അതിക്ക് നിങ്ങളെ ജമാഅത്തിക്ക് ഞങ്ങൾ വിസിറ്റാക്കുക ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിങ്ങൾ അതിക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കുകയും നിങ്ങളെ രാജ്യത്തുള്ള സ്ഥാപന നിങ്ങളെ സ്ഥാപനയായിട്ട് കഴിഞ്ഞിട്ടുള്ള മനസ്സ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇക്കുന്നത് ആ രൂപത്തിൽ നിങ്ങളെല്ലാവരും ഈ സ്ഥാപനക്ക് സഹകരിച്ചാറുണ്ട് കണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ കൊണ്ടുപോകും സാധ്യമാവും. അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ എൻ്റെ ഉമ്മ പെങ്ങന്മാരെ എല്ലാ നിലക്കും ഇപ്പം ഞങ്ങളെ സ്വാഗത പ്രസംഗം നിങ്ങൾ കേട്ടിട്ടിരിക്കുവാറ് പെണ്മ പെണ്ണുങ്ങൾക്കും പെൺമക്കും വേണ്ടിയുള്ള എല്ലാ ചുറ്റുപാടും ഇൻഷാല്ലാ ശരീഅത്തിലെ എല്ലാ നിയമവും അത് എല്ലാ വിശദീകരണം അങ്ങ് ചെന്നുകൊടുക്കുന്ന രംഗത്തെ പഠിപ്പാട്ടി കൊടുക്കുന്ന രംഗത്തെ ഒരു വ്യവസ്ഥ ഇൻഷാല്ലാ ഞങ്ങൾ ഈ സ്ഥാപനങ്ങളിൽ ഉണ്ടാക്കുക പോകണ്ട. അള്ളാഹു തആല അത് പരിപൂർണമായ രൂപത്തിലാക്കുക തൗഫീഖ് ചെയ്യുമാരാകട്ടെ. അതേപോലെ ഇന്ത് തങ്ങൾക്ക് സലാത്ത് നേതൃത്വം വഹിക്കരെ ഈ റായത്തും പ്രായത്തിലും എല്ലാം കൊണ്ടി നനക്കത്തെ വലിയ മഹാനായിട്ടിക്കട് ബഹുമാനപ്പെട്ട ഷിഹാബുദ്ദീൻ അൽ ഹൈദറോസി തങ്ങൾ വലിയ കറാമത്തുള്ളനക്കത്തെ വലിയ ഒരാളായിട്ടിക്കര് അയല നേതൃത്വത്തിൽ ഇൻഷാല്ലാ എല്ലാ തിങ്ങളിലും ഇവിടെ ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ ഒരു സലാത്ത് മജ്ലിസ് നടക്കുകൊണ്ടു അതും അതോടൊപ്പം അയല നേതൃത്വത്തിൽ നടക്കുന്നതിനൊക്കത്തെ സലാത്ത് മജ്ലിസിക്ക് നിങ്ങളെ ഓരോ റായത്തുക്കും നിങ്ങൾ സന്ദർശനാക്കിയിട്ട് അയല നേതൃത്വത്തിലെ ഒരു കമ്മിറ്റി സലാത്ത് കമ്മിറ്റി നിങ്ങൾ ഉണ്ടാക്കുക ഉദ്ദേശിച്ചിറ അതിക്ക് നിങ്ങൾ എല്ലാവരും സഹകരിക്കുന്ന നിങ്ങൾ പ്രത്യേകമായിട്ട് ഞാൻ വസിയത്താക്കിയുകൊണ്ടുള്ള അതോടൊപ്പം പിന്നെ ഇനി മേൽപ്പെട്ടും നിങ്ങൾ ഈ സ്ഥാപനത്തേക്ക് നിങ്ങൾ ഗുരുത്വാർത്ഥ ഇല്ലാത്ത രൂപത്തിൽ സഹകരിച്ചതുപോലെ നിങ്ങൾ ഇനി മേൽപ്പെട്ടും ഇതിക്ക് വേണ്ടിനൊക്കത്തെ ഒത്താശ ചെയ്തു തന്നിട്ട് സഹകരിച്ചിട്ട് നിങ്ങൾ സഹകാരാക്കി തന്നുകൊണ്ട് വസിയത്താക്കിയുകൊണ്ട് എന്റെ പലക്കത്തെ നാം നിപ്പാറ്റിയോണ്ടല്ലേ അർഹമർ റഹീമായ അൽ മലിക്കുൽ ജലീലായ അല്ലാഹ് നിന്റെ അമ്പിയാക്കൾ ഔലിയാക്കൾ സാലിഹീങ്ങളെ വെറുക്കത്തുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സർവകാര്യങ്ങളെ നീ എളുപ്പമാക്കി തരണേ അല്ലാഹ് എല്ലാം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ തമ്പുരാനെ ഞങ്ങളുടെയും നിങ്ങളുടെ വാരിക്കളെയും സ്വന്തമായ പാരമ്പര്യത്തിന്റെ ആക്രീപത്തിൽ നീ നന്നാക്കി തരണേ തമ്പുരാനെ ഞങ്ങളെല്ലാവരും നിന്റെ പൊരുത്തത്തിലാക്കണേ തമ്പുരാന് മരിക്കുന്ന സമയത്തൊന്ന് കാമിലായ ഈമാനോട് കൂടെ പുഞ്ചരിക്കുന്ന മുഴുവൻ കണ്ട് ഈ രോഗവുമായി കണ്ണടക്കാൻ നീ തൗഫീഖ് നൽകണിയല്ല എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ എന്റെ വാക്കിലേക്ക് ഞാൻ വിരാമം കഴിക്കുന്നു. ಇಸ್ಮಾಯಿಲ್ ಫೈಜಿ ಕಿಲ್ಲೂರ್ ಅವರಿಗೆ ಇನ್ಶಾಅಲ್ಲಾ ಮೊದಲನೇ ತಿಂಗಳು ಉದ್ಘಾಟನಾ ಸಮಾರಂಭವಾಗಿದ್ದರಿಂದ ನಿಮಗೆ ಬೇಕಾದಂತಹ ಪೂರ್ಣವಾದಂತಹ ವ್ಯವಸ್ಥೆಗಳು ಇಲ್ಲಿ ಮಾಡಲಿಕ್ಕೆ ಸಾಧ್ಯವಾಗಿಲ್ಲ. ಮುಂದನೇ ತಿಂಗಳಿನಿಂದ ನಿಮಗೆ ಬೇಕಾದಂತಹ ಎಲ್ಲ ಸೌಕರ್ಯಗಳನ್ನು ಮಾಡುತ್ತೇವೆ. ಅದರೊಂದಿಗೆ ಅಧ್ಯಕ್ಷರು ಹೇಳಿದ ರೀತಿಯಲ್ಲಿ ಇದರೊಂದು ಸ್ವಲಾತ್ ಕಮಿಟಿಯನ್ನು ಇಲ್ಲಿ ನಮಗೆ ಮಾಡಬೇಕು. ಅದಕ್ಕೆ ಬೇಕಾಗಿ ಚಿಕ್ಕಮಗಳೂರು ಜಿಲ್ಲೆಯ ಒಂದು ಹೆಸರು ಕೇಳಿದಂತಹ ಒಂದು ಸ್ಥಾಪನೆಯಾಗಿದೆ, ಇನ್ನು ನಮಗೆ ಇಲ್ಲಿ ಮುಂದೆ ಬರಲಿಕ್ಕಿರುವುದು. ಅದಕ್ಕೆ ಬೇಕಾಗಿ ನಮ್ಮ ಎಲ್ಲ ಚಿಕ್ಕಮಗಳೂರು ಜಿಲ್ಲೆಯಲ್ಲಿರುವಂತಹ ಎಲ್ಲ ಜಮಾಅತಿಗಳಿಗೂ ಕೂಡ ನಮ್ಮ ಉಸ್ತಾದರ ನೇತೃತ್ವದಲ್ಲಿ ಒಂದು ಪರ್ಯಟನ ನಡೆಯಲಿಕ್ಕಿದೆ.
ಆ ಬರುವ ಸಂದರ್ಭದಲ್ಲಿ ಎಲ್ಲಾ ಜಮಾಯತಿನ ಎಲ್ಲರ ಪೂರ್ಣವಾದ ಸಹಕಾರಗಳು ಕೂಡ ಕೊಡಬೇಕಾಗಿ ಅಧ್ಯಕ್ಷರು ಕೇಳಿಕೊಂಡಿದ್ದಾರೆ. ನಿಮ್ಮ ಪೂರ್ಣವಾದ ಸಹಕಾರ ನಿರೀಕ್ಷೆಯೊಂದಿಗೆ ಮದಾರು ಸುನ್ನ ನಂತ ಇನ್ನು ಮುಂದೆ ನಿಮ್ಮ ಮುಂದೆ ಕಿನ್ನೂರು ಉಸ್ತಾದ್ ಭಾಷಣ ವೇದಿಕೆಗಳಲ್ಲಿ ಪ್ರಜ್ವಲಿಸಿರುವಂತಹ ಕಿಲ್ಲೂರು ಉಸ್ತಾದ್ ಕಿಲ್ಲೂರು ಫೈಜಿ ಎಂದೇ ಪ್ರಸಿದ್ಧರಾದಂತಹ ಉಸ್ತಾದರ ಭಾಷಣೆಯಾಗಿದೆ. ಮುಂದೆ ನಡೆಯಲಿಕ್ಕಿರುವುದು ಅವರಿಗೆ ಸ್ವಾಗತವನ್ನು ಕೋರುತ್ತಾ ಇದ್ದೇನೆ. السلام عليكم ورحمة الله وبركاته. سلام بولنا سنت ہے, سلام کا جواب بولنا وجوب ہے. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد, فإن خير الكلام كلام الله وخير الهدى هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي المنان وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين. صدق الله العلي العظيم. وقال النبي صلى الله عليه وسلم إن أولابي يوم القيامة أكثرهم علي صلاة محمد رسول الله حب النبي وحب الآل ركنان لا فرق بينهما يا أهل إيماني. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ആ കാറെ സൈഡാക്കണു, ഒരു പേഷൻറ്റെ കുട്ടിയെ പുറകൊണ്ടു, ഏക് ഗർ ഉദർ ബാജുമേ കാർക്കു ഉദർ സെ എന്തിനാക്കണു ആ ഹട്ടാണ ആ നിക്കളണ ആ മനസ്സിലായില്ല. മരണം നിൻ വിളിക്കുന്നു മൻ വീട്ടിലേക്ക്, തഞ്ചന്നി നോക്കുന്നോ പൊൻ വീട്ടിലേക്ക്. വയല മുഹമ്മദ് സയ്യിദന മൗലാന മുഹമ്മദ്. ഇവിടെ കണ്ണട ഏറെ ചെന്നാറ് നക്ക് നിക്കിൽ അധ്യക്ഷ അവരുകൾ പ്രഭാഷണാക്കിത്ത്. നാനിപ്പോ എല്ലാം കൂടിയിട്ടൊരു കഴത്തിട്ട് ഇൻഷാല്ല ഒരു ചെറിയ നിലക്ക് ഒരു ചില കാര്യങ്ങൾ ചൊല്ല ഉദ്ദേശിക്കട. അത് അള്ളാഹു മക്ബൂലാക്കട്ടെ. ആരും പലക്കോരെ എമർജൻസി കാറു നമ്പർ 56 36 ഉദർസ നിക്കൽനാ ജൽദി ഒർ
പറഞ്ഞു എടുത്തോളും, വേഗം കാർ എടുക്കണു. സുമാറ് വട്ടച്ചൊന്നാർ ഉസ്താദന്മാർ 39 56 39 ആ ഗാഡി അവിടെ നിന്ന് എടുക്കണോ, നിർബന്ധമായിട്ട് എടുക്കണോ. ദർശൻ നിക്കൽന ജൽദി, ആ ഒരു എമർജൻസി ഉള്ള ഒരു കാരണം ഉണ്ടായിട്ട് ചൊല്ല. ബഹുമാന മുഅ്മിനീങ്ങളെ, ഈ ഒരു മഹത്തായ മജ്ലിസ് അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്കാക്കി തീർക്കുമാരാകട്ടെ. ഈ ഒരു സ്ഥലം, ഈ ഒരു ജാഗ ഒരുപാട് തങ്ങന്മാർ വന്ന ജാഗയായിട്ട് കിട്ടും. ഇപ്പൊ പുതിയ ഒന്നുമല്ല, 2 വർഷം മുന്നലെ കൂടെ ഒരു ചെറിയ നിലക്ക് സ്ഥാപന തുടങ്ങിയെങ്കിലും അതിപ്പോ വലിയൊരു ഹന്തത്തിലേക്ക് എത്തുക വേണ്ടിയിട്ട് ഞങ്ങളെ ഇസ്മായിൽ ഫൈസി അധ്യക്ഷം വഹിച്ചിട്ട് നല്ല ബാധപൂണി ഉസ്താദ്, അതുപോലെയുള്ള ഒരുപാട് ഇവിടെ മഹാന്മാർ, ഞങ്ങളെ പേരുള്ള നിങ്ങൾക്ക് പിടിയുണ്ട്, നന്റെ കാട്ടി ആറ ഞങ്ങളെ ഉമറാചാരുണ്ട് നോക്കിയുണ്ട്, അയാളുണ്ടേൽ പയലെ പിടിച്ചു ജോറാക്കിയിട്ടുണ്ട്, നിങ്ങൾ എന്ത് കൂട്ടിരമേ, അയാളുണ്ട്, അയാൾ എല്ലാ വിഷയത്തിലുമുണ്ട്, ഇഖ്ബാലുണ്ട്. അതുപോലെ ഒരുപാട് അറിയപ്പെട്ടിരിക്കുന്ന ഈ കൊപ്പത്തിലും ഇതിലെ പരിസരത്തുള്ള വലിയ വലിയ മഹാന്മാർ, ഉമറ ഉലമ ഇല്ലാണ്ട് ഏതു കാര്യം നടക്കില്ല. സിൻഫാനി മിൻ ഉമ്മത്തി, 2 വിഭാഗ തന്റെ ഉമ്മത്തിൽ നിന്നിട്ട് ഇതാ സ്വലഹ സ്വലഹന്നാസ് കുല്ല, അങ്ങ് രണ്ടാള് നല്ല എങ്കിൽ ലോകം നല്ല എത്തും, മനുഷ്യന്മാർ നല്ല ആയറുണ്ട്. 2 വിഭാഗം നല്ല എങ്കിൽ ഈ ദുനിയാവിനെ നല്ല അയച്ചു, മനുഷ്യന്മാരും നല്ല അവിടെ. അത് ആറിട്ട് കേട്ടെങ്കിൽ അല്ലാണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഉലമാഉൽ ഉമറാ, ആലിമീങ്ങം ഉമറാക്കന്മാർ, ഉമറാക്കന്മാർ എന്നിട്ട് ഉമറാക്ക ഉമറാക്കല്ല നേതാക്കന്മാർ, ഈ റായത്തെ എല്ലാം എല്ലാമായ ആൾക്കാർ. അതിൽ പാവത്തവണു പൈസക്കാറ് ബമ്പ അങ്ങനെന്തും ഇല്ല, ഈ രായത്തെ സാധാരണ ആൾക്കാരായ ഒരുപാട് ആൾക്കാരുള്ളർ, അങ്ങും ഇവിടെ വിട്ട വലിയ വലിയ പണ്ഡിതന്മാർ, അങ്ങ് നല്ലായിപ്പോയെങ്കിൽ ലോകം നല്ല. അവിടെ ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ ചൊന്നു, ഖിയാമുദ്ദുനിയാ ബി അർബഅത്തി അഷ്യാ, ഈ ദുനിയാവിടെ നിലനിൽപ്പ് 4 കാര്യത്തിലുണ്ട്. ഈ ദുനിയാവ് നിലനിൽക്കണ, ഈ ദുനിയാവിൽ ഖൈർ അള്ളാഹു തരണ, സന്തോഷം അള്ളാഹു തരണ എങ്കിൽ 4 കാര്യം വേണോ. ആരുചന്തു മഹാന്മാർ. അതുകൊണ്ട് ഈ ദുനിയാവ് നിൽക്കണമെങ്കിൽ ബിഇൽമിൽ ഉലമാ, ഒന്നാമത്തത് ഫസ്റ്റ് ആലിമിങ്ങലെ വിജ്ഞാന വേണു, ഉലമാക്കൾ ദീന് ചൊല്ലണോ. ഏതെങ്കിലും ഒരു ജാഹില് വന്നിട്ട് ഇൽമു ചെന്നെങ്കിൽ അവിടെ ആവില്ലേ. ഏക്ക് ഇൽമു പോലെ കോണേ ആലിം പോലെ, ഏക്ക് ജാഹിൽ പോലെ തൂവോ അച്ഛ നഹി ഹേ ഉസ്ക ഇൽമു ജാൻതാ നഹി ഹേ ഇസ്ലിയേ ഏക്ക് ഉലമാ ബോൽന ദീൻ കാ ബാരമേ ഏക്ക് ജാഹിൽ നഹി ബോൽനേക്ക. അപ്പൊ അതുകൊണ്ട് ആലിമീങ്ങളെ ഇൽമുടെ അഗത്യ, ഉലമാക്കളുടെ ഇൽമു വേണം. ഏതെങ്കിലും ഫത്വ കൊടുക്കണമെങ്കിൽ ആലിമിങ്ങ ചൊല്ലണം, മൗലദ് വേണോ വേണ്ടേ ആര് ചൊല്ലണോ, ആലിമിങ്ങ ചൊല്ലണം. ഒരത്തെ പറഞ്ഞ ചൊല്ല മൗലദ് ഓതാണല്ല, എന്തിനുള്ളത്, അത് ശിർക്കുണ്ട്, അത് ഉപകരിക്കിട്ട് ശിർക്കു, ഇതല്ല ശിർക്കാവണമെങ്കിൽ അത് എന്തിന ശിർക്കിടെ അർത്ഥപ്പെടുത്തോളണം എന്നുള്ളൂ. അള്ളാഹുന്റെ റസൂലിനെ മതകു ചെല്ലൽ ശിർക്കല്ലാണ്ട് ലോകത്തിൽ പഠിപ്പിച്ച മഹാന്മാർ, മഹാനായ ഷംസുൽ ഉലമാ, മഹാനായ താജുൽ ഉലമാ, അങ്ങനെ ആ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ചില്ലറ ആൾക്കാരങ്ങ ഷംസുൽ ഉലമാ ചെന്നെങ്കിൽ ആരെങ്കിലും ടൈറ്റിൽ കൊടുത്തരമാ പേര് കൊടുത്തരമാ അല്ല, വലിയ വലിയ മഹാന്മാർ, ഗൾഫ് രാഷ്ട്രങ്ങളിലെ വലിയ വലിയ പണ്ഡിതന്മാർ കൊടുത്ത പേര് ഷംസുൽ ഉലമാ, താജുൽ ഉലമാ. അങ്ങനെ മരണപ്പെട്ടെങ്കിലും അങ്ങനെ എൽമു മരിച്ചിടാ ഇല്ല, അങ്ങനെ നിന്ന് പഠിച്ച മദനിമാർ, അങ്ങനെ നിന്ന് പഠിച്ച വലിയ വലിയ ആൾക്കാർ, ഇന്ന് സംയുക്ത ഖാലിയായിട്ടുള്ള ബേക്കൽ ഉസ്താദ് പോലും താജുൽ ഉലമായി പഠിച്ച ആളാ ശിഷ്യനാ. അങ്ങനത്തെ വലിയ ആലിമീങ്ങളെ വാർത്തെടുത്ത മഹാനായ താജുൽ ഉലമ അവിടെ മങ്കൂസ് മൗലൂദിത്ത് ശിർക്ക് ചെന്നിട്ടില്ല, ശംസുൽ ഉലമ ശിർക്ക് ചെന്നിട്ടില്ല. ഏതോ ഒരു പടുജാഗിൽ വന്നിട്ട് ചൊല്ലേ അത് ശിർക്ക്, അത് പാടില്ല, അത് ഒരിക്കലും പാടില്ല. അല്ലാഹുവിന്റെ റസൂലിനെ സ്വലാത്ത് ചൊല്ലവ് പാടില്ല, യാ റസൂൽ അല്ലാണ്ട് വിളിക്കോ പാടില്ല, യാ ഹബീബ് അല്ലാണ്ട് വിളിക്കോ പാടില്ല എന്ന് ചൊല്ല ആറ്. ഏതോ ഒരു പടുജാഹിൽ, പടുജാഹിലെ നിങ്ങൾ നിങ്ങൾക്ക് പിടിയുണ്ടാ, അത് പിടിവേണ്ടേ. നാലാമണ്ണോ പടുജാഹിലാണവനില്ല അവജാ.